ഉസ്താദേ, മദനീയം സദസ്സിനെ കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ പല അപവാദങ്ങളും വരികയാണ്. ഉസ്താദ് സദസ്സിൽ വെച്ച് മറുപടി പറയണം. സുബ്ഹാനല്ലാഹ്, അത് കേട്ടപ്പോൾ എന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ എന്തിനാണ് നോമ്പ് നോക്കിയത്? നമ്മൾ ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിക്കുവാനാണോ നമ്മൾ നോമ്പ് നോറ്റത്? ഒരിക്കലും ഈ മജ്ലിസ് അങ്ങനെയുള്ള ഒരു മജ്ലിസ് അല്ല. നമ്മളെ കുറിച്ച് ഈ മദനീയ മജ്ലിസിൽ എന്താണ് നടക്കുന്നത്? ഇത്രയും സമയം, ഈ 1.5 മണിക്കൂർ സമയം എന്താണ് ഈ മദനീയ മജ്ലിസിൽ നടന്നത്? ദിക്റുകളാണ്, ഖുർആനുകളാണ്, ഔറാദുകളാണ്. എല്ലാവരും അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയാണ്. പവിത്രമായ സമയം ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ദിക്കുകളിൽ ഇരുന്ന് അല്ലാഹുവിന്റെ ഖുർആനും ദിക്റുകളും സ്വലാത്തുകളും നന്മകളും പറയുകയാണ്, ചൊല്ലുകയാണ്. ആ നന്മകളെ ആരെങ്കിലും മുടക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുമ്പോ സ്വാഭാവികമായും അവരുടെ പറച്ചിലുകൊണ്ട് നമ്മുടെ മനസ്സ് വേദനിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും എടുത്തു പറഞ്ഞാൽ അതുകൊണ്ട് അവരുടെ മനസ്സിന് വേദനയായാൽ നമ്മൾ നോമ്പ് നോറ്റത് വെറുതെയാവുകയില്ലേ? നമ്മൾ ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിക്കുവാനാണോ നോമ്പ് നോറ്റത്? അല്ല, നമ്മൾ ഖൽബ് നന്നാക്കാനാണ് നോമ്പ് നോറ്റത്, ആരുടെയും മനസ്സ് വേദനിപ്പിക്കാനല്ല. നമ്മൾ എന്തെങ്കിലും ഈ സദസ്സിൽ വെച്ച് പറഞ്ഞിട്ട് അത് കാരണം അവരുടെ മനസ്സിന് വേദന സംഭവിച്ചു പോയാൽ ആ വേദന ആര് തീർത്തു കൊടുക്കും? അതിനാണോ നമ്മൾ നോമ്പ് നോറ്റത്? അതിനാണോ നമ്മൾ മദനീയ മജ്ലിസ് സംഘടിപ്പിച്ചത്? അല്ല, അല്ല. ഈ മദനീയ മജ്ലിസിന്റെ പിന്നില് അങ്ങനെയുള്ള വേറെ ഒരാളെ കുറ്റപ്പെടുത്തുവാനോ അവരുടെ മനസ്സുകളെ വേദനിപ്പിക്കുവാനോ അവരെ വിഷമിപ്പിക്കുവാനോ ഉള്ള യാതൊരു ലക്ഷ്യവും നമുക്കില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ കുറഞ്ഞ കാലം, ആ കുറഞ്ഞ കാലം നന്മകൾ ചെയ്ത് ജീവിച്ച് അവസാനം മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ ഖൽബ് ലംഘി നമുക്ക് മരണപ്പെട്ട് ആരുമാരുമില്ലാത്ത ഖബറിൽ നമുക്ക് ചെല്ലുമ്പോ അവിടെ നമുക്ക് രക്ഷയായി സൂറത്തുൽ മുൽക്ക് ഉണ്ടാകണം. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിക്കാൻ നമുക്ക് ഹദ്ദാദ് റാത്തീബ് കാരണമാകണം, അസ്മാഉൽ ഹുസ്ന കാരണമാകണം. ആ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. അല്ലാതെ വേറൊരാളെയും വേദനിപ്പിക്കുവാൻ ഈ പരിപാടി ഒരിക്കലും നമ്മൾ ഉപയോഗപ്പെടുത്തുകയില്ല. അങ്ങനെ ഒരു നീക്കം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഉസ്താദ് ഇതിന് മറുപടി പറയണം, ഇതിന് മറുപടി പറയണമെന്ന് പറഞ്ഞ് ഒരാളും എനിക്ക് മെസ്സേജ് അയക്കരുത് എന്നുകൂടി സാന്ദർഭികമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം അല്ലാഹു ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന വലിയ ഖൈറിന്റെ പ്രവർത്തനങ്ങളായി അല്ലാഹുവേ സാധുക്കളായ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്.